നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. അപ്പം ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ഓടിക്കുകയോ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്നൊരു വിസിലടിക്കുന്ന സൗണ്ട് പലർക്കും ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കിട്ടിയിട്ടുണ്ടായിരിക്കും. അതായത് ഒരു വിസിലിംഗ് നോയ്സ് പോലെ ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. ആ സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ക്ലച്ച് ചവിട്ടി കഴിയുമ്പോൾ അല്ലെങ്കിൽ ക്ലച്ചിലോട്ട് കാല് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് സ്റ്റോപ്പ് ആവുന്നുണ്ട്. എന്തായിരിക്കും കാരണം? എല്ലാവർക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എം ജി. ഓക്കെ, അത് നമ്മുടെ ക്ലച്ച് റിലീസ് ബെയറിങ്ങിൻ്റെ സൗണ്ടാണ്. അപ്പം ക്ലച്ച് റിലീസ് ബെയറിങ്ങിൻ്റെ സൗണ്ട് എല്ലാ വാഹനങ്ങൾക്കും വരുമോ? ഇല്ല. റിലീസ് ബെയറിങ്ങിന് എന്തെങ്കിലും കംപ്ലയിൻറ്റോ കാര്യങ്ങളോ വരുമ്പോഴോ, അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൽ നമ്മൾ കാല് വെച്ച്, അതായത് ക്ലച്ചിൻ്റെ പുറത്ത് കാല് വെച്ച് വാഹനം ഓടിക്കുന്ന സമയത്ത്, അത് പലർക്കും പറ്റുന്നൊരു തെറ്റാണ്. അതായത് ക്ലച്ചിൽ ഒരിക്കലും കാല് വെച്ച് വാഹനം ഓടിക്കാൻ പാടില്ല. എന്നാൽ ചിലർ പേടി കൊണ്ട് നമ്മുടെ വാഹനം ഓടിക്കുമ്പോൾ ചെറിയൊരു പേടി, അതായത് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ക്ലച്ചിൻ്റെ പുറത്ത് കാല് വെച്ച് ഓടിക്കുന്നവരോട് എനിക്ക് കൊടുക്കാനുള്ളൊരു ഇൻഫർമേഷനാണ്, ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. കാരണം ബ്രേക്ക് ചവിട്ടി വണ്ടി ഓഫായാലും പ്രശ്നമില്ല. ക്ലച്ചെ കാല് വെച്ചോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ക്ലച്ചിന് കംപ്ലയിൻറ്റ് വരും. മുമ്പോട്ട് ക്ലച്ചിന് കംപ്ലയിൻറ്റ് വരും, പ്രഷർ പ്ലേറ്റിന് കംപ്ലയിൻറ്റ് വരും, നമ്മുടെ ഫ്ലൈ വീലിന് കംപ്ലയിൻറ്റ് വരും. അങ്ങനെ ഒരുപാട് യൂണിറ്റ്സിന് കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുണ്ട് ക്ലച്ചെ കാല് വെച്ച് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന റിലീസ് ബെയറിംഗ് ഉൾപ്പെടെ. അങ്ങനെ ഈ ഒരു റിലീസ് ബെയറിംഗ് സൗണ്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ക്ലച്ചിൻ്റെ പ്ലേ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. ക്ലച്ച് പ്ലേ സെറ്റ് ചെയ്തിട്ടും ഈ സൗണ്ട് മാറുന്നില്ലെങ്കിൽ അത് റീപ്ലേസ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. കാരണം റിലീസ് ബെയറിംഗിൽ നമുക്ക് കൂടുതൽ സെറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എന്നാൽ പലർക്കും മനസ്സിൽ വരുന്നൊരു സംശയം, ഇത് മാറാതിരുന്നാൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരുമോ? ഒരു കംപ്ലയിൻറ്റും ഉടനെ വരത്തില്ല. സൗണ്ട് കൂടുന്നതിനനുസരിച്ച് ഇതിനകത്തുള്ള ബെയറിംഗ് പൊട്ടിപ്പോവെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വിഷയം ഉണ്ടാവും. അതുകൊണ്ട് സൗണ്ട് വരുന്ന സമയത്ത് കഴിവതും മാറിവിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാറിവിടുന്നതാണ് ഏറ്റവും നല്ലത്. റിലീസ് ബെയറിങ്ങിൻ്റെ സൗണ്ട് തുടങ്ങുമ്പോൾ ഏകദേശം ഞാൻ ഈ പറഞ്ഞുള്ളൊരു വിസിലിംഗ് നോയ്സ് കേട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് ക്ലച്ചിൻ്റെ പ്ലേ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. സെറ്റ് ചെയ്തിട്ടും റെഡി ആയില്ലെങ്കിൽ മാറി വിട്ടോണം. അപ്പോൾ ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.